സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്. നമ്മൾ എന്താ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോണത്? കപ്പ ബിരിയാണി നമ്മുടെ ഏഷ്യാഡ് എന്ന് പറയാറുണ്ട്, പിന്നെ ഇല്ല കപ്പ എന്ന് പറയാറുണ്ടല്ലേ മേ. അപ്പൊ ഇങ്ങനെ രണ്ടു മൂന്ന് പേരൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെ കപ്പ ബിരിയാണി എല്ലും കപ്പയും എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് വീഡിയോ ഇട്ട് പോവാം. അപ്പം നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഏഷ്യാഡ് ഉണ്ടാക്കാനായിട്ടുള്ള നമ്മുടെ സാധനങ്ങളാണ് നമ്മളിന്ന് ഇൻഗ്രീഡിയൻസ് നമ്മൾ പറയുകയാണ്. അപ്പം ഞാൻ നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് സവോളയാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. നമ്മളിത് മീഡിയം ചെറിയ ഇതായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്, ഇഞ്ചിയും നമ്മളിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും നമ്മൾ അരിഞ്ഞിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങൾ നമുക്ക് ഇതിലിടാൻ വേണ്ടി വേണ്ടത്. പിന്നെ നമ്മളൊരു നമ്മൾ എല്ല് വേവിക്കുന്നത് നമ്മൾ കുക്കറിനകത്താണ് എല്ല് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട് നമുക്ക് കടുപിടിക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് എന്തൊക്കെ പൊടികളാണെന്നുള്ളത് നമുക്ക് പൊടികൾ പരിചയപ്പെടാം. അപ്പം ആദ്യം നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുളക് പൊടിയാണ്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയാണ് നമുക്ക് വേണ്ടത്, ഗരം മസാല. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കടുക്, പിന്നെ ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ. പിന്നെ വെള്ളം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇപ്പോൾ പിന്നെ ഇത്ര ഇൻഗ്രീഡിയൻസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 കിലോ എല്ലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നല്ല എല്ലാണ്, ഇച്ചിരി പിന്നെ നെയ്യ് കൂട്ടി മേടിക്കുകയാണെങ്കിലാണ് എല്ലിന് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടിയുള്ളൂ. അപ്പം നെയ്യ് കൂട്ടി നമുക്ക് മേടിക്കണം. അപ്പം നമ്മൾ 2 കിലോ എല്ലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കപ്പ ബിരിയാണിക്കായിട്ട് നമ്മൾ പിന്നെ കപ്പ എടുത്തിരിക്കുന്നത് 4 കിലോ കപ്പയാണ് നമ്മളിവിടെ ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. 4 കിലോ കപ്പയും 2 കിലോ എല്ലും ആണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ കപ്പയ്ക്കുള്ള അരപ്പ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പിന്നെ തേങ്ങ വേണം, തേങ്ങായ, സവോള, പിന്നെ വെളുത്തുള്ളി, പിന്നെ മുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പിന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മളിത് അടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒത്തിരി ശരിക്കും മീഡിയം ഇത് ഒതുക്കിയെടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഒതുക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പം നമുക്ക് തുടങ്ങാമല്ലേ മേ. അപ്പം നമുക്ക് സ്റ്റൗ ആദ്യം കത്തിക്കാം. ഞാൻ തന്നെ കത്തിക്കാം സ്റ്റൗ. അപ്പം നമ്മൾ ആദ്യം എന്നെ വെച്ച് ചെയ്യുന്ന നമ്മൾ വെളിച്ചെണ്ണയല്ല, വെളിച്ചെണ്ണ ഒഴി, വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഇട്ട നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഇടാം. ഇതിന് നല്ല തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് എണ്ണ നല്ല കട്ടയായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഇടാം. വെളിച്ചെണ്ണ നല്ല കട്ടിയായിട്ടിരിക്കുകയാണ്. തണുപ്പ് നല്ല തണുപ്പല്ലേ, തണുപ്പ് നല്ല മഴ. അപ്പോൾ ഇട്ട് അപ്പം ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഇട്ടു. അപ്പോൾ എണ്ണയൊന്ന് മൂക്ക് വെക്കില്ല. എണ്ണ ശകലം തിരിച്ചു വരണം. എന്നിട്ട് നമുക്ക് കടുക് ഇടാം അല്ലേ. അപ്പം എണ്ണ ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കടുക് ഇച്ചിരി ഒന്ന് മൂത്തി നമുക്ക് ഇടാം കടുക് അല്ലേ. അപ്പൊ എണ്ണ മൂത്തിട്ടുണ്ട്. ഞാൻ കടയില്ല, എന്തായാലും ഇത്ര ഇട്ടാക്കട്ടെ.
ഇത്രയും കടുക് നമ്മുടെ ഇത് വേണം. അപ്പോൾ കടുക് ഇട്ട് ഇഞ്ചി കടുക് ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഇടാലാണേ. ബാക്കി കടുക് ഒന്ന് പൊട്ടാം. അപ്പം കടുക് ഒന്ന് പൊട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കടുത്ത് എന്നെ വിടുന്നത് സവോള ഇട്ട് കാണാം. അപ്പം നമ്മൾ സവോള ഇട്ട് കൊടുക്കുകയാണ്. സവോള ഇട്ട് കൊടുത്ത് സവോള ഇട്ടില്ല. അപ്പോൾ അത് മുതുകാണോ അടച്ചിടുന്നതോ ഇതൊന്ന് ചെറിയ ഇഞ്ചി ഇവിടെ കഴിയുമ്പോൾ ചെറുക്ക ഇഞ്ചി ഇടണം. നമ്മൾ ഈ ചാൻ ഉപ്പ് കൊടുക്കാമേ. ചെറുക്കാൻ ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കളഞ്ഞു കൊടുക്കും. ഓർത്ത് വരും അല്ലേ. അപ്പോൾ അപ്പോൾ നമ്മുടെ സവോള ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. ഇച്ചിരിയുടെ വഴകട്ടില്ലേ. ഇച്ചിരിയുടെ വഴണ്ട കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇട്ട് കൊടുക്കാം. അത് തന്നെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇഞ്ചി ഇടാം. ഇഞ്ചി ഇടാം അല്ലേ. ഇച്ചിരിയുടെ വഴന്ന് കഴിഞ്ഞ് നമ്മൾ ഇഞ്ചി ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇഞ്ചി ഇടുവാണ്. ഇഞ്ചി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ് നമ്മൾ എടുത്തിരുന്നത്. ഇഞ്ചിയും വെളുത്തിലൊക്കെ നമ്മൾ ഒത്തിരി കൂടി ഇട്ട് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന വയറിനാണെങ്കിലും ഒത്തിരി അസുഖങ്ങളൊക്കെ നല്ലതാണ്. അപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അല്ലേ കുറേ ഇട്ട് കൊടുക്കുക. ഇഞ്ചിൻ്റെ ഉള്ളൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. ഇഞ്ചി കൂടെ ചെറുതായിരുന്നു മൂത്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് വെളുത്തുള്ളി ഇടാം അല്ലേ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടുവാണ്. വെളുത്തുള്ളിയും കൂടെ ഇങ്ങോട്ട് കൊടുക്കുകയാണ്. രണ്ടുപേരും വെളുത്തുള്ളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി അല്ലേ ഇട്ടു. നല്ല മണം വരുന്നുണ്ട്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും സവോളയൊക്കെ മണം വരുന്നുണ്ട്. നല്ല അടിപൊളി മണമാണ്. നല്ല അടിപൊളി മഴയാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്ര നേരം മഴ ചെയ്തു. അവിടെ നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയിട്ട് മഴയും പെയ്തു. അപ്പം നമുക്ക് കയ്യേപ്പിലുള്ളവിടെ ഇട്ട് കൊടുത്താൽ അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാവരും ഇട്ട് കൊടുത്തേക്കാണ്. അപ്പം ഇനി എല്ലാം ശരിക്കും എല്ലാവരും ഒന്ന് മൂത്ത് കഴിഞ്ഞ് വേണം നമുക്ക് ബാക്കിയുള്ള മസാലകളെ പൊടികളെല്ലാം ചേർക്കാനായിട്ട്. കറിവേപ്പിലയുടെ സ്മെല്ലൂടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഏത് നമ്മളിട്ടേക്കുന്ന സവോള എല്ലാം കൂടെ മൂത്ത് വരുന്നുണ്ട്. അപ്പം നമ്മളെടുത്തിരിക്കുന്ന 4 കിലോ കപ്പയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. 4 കിലോ കപ്പയ്ക്ക് 2 കിലോ എല്ലാണ് നമ്മൾ വാരിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നെയ്യും കാര്യങ്ങളൊക്കെ കൂടി മേടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് കൊണ്ടല്ലേ കപ്പ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് വരുത്തുന്നു. ഇച്ചിരി വരണമല്ലേ. ആ നാല് മൂത്തോട്ടെ. അപ്പൊ നമ്മുടെ നമ്മൾ കുക്കർ
ചിക്കനാണ് നമ്മളിവിടെ ഉള്ളിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിനകത്ത് നമ്മൾ കഴുകി വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാം. ഞങ്ങളുടെ കഴുകി വെച്ചിരിക്കുന്നതാണ്, നല്ല മെയിൻ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാം കൂടെ നമ്മൾ ബുക്കിനകത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പൊടി ഇടാം. ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇടണം. എന്തൊരുണ്ട്? മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിവിടെ ഇടുന്നത്. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഒന്നോ നാലെണ്ണം ഉണ്ട് അല്ലേ? അപ്പൊ നാല് സ്പൂണാണ് നമ്മൾ ഇട്ടേക്കുന്നത് കേട്ടോ. നാല് സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ഇട്ടു. അടുത്ത മുളകൊടി ഇല്ലേ? മുളകൊടി മുളക് സ്പൂൺ ഉണ്ടോ? മുളകൊടി മൂന്ന് സ്പൂൺ. മുളകൊടി നാല് സ്പൂണാണ് നമ്മൾ ഇടുന്നത്. കപ്പയ്ക്ക് നാല് സ്പൂൺ ഇടുന്നത്. കപ്പയും നാലിൽ കപ്പയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നാല്. അപ്പൊ നാല് സ്പൂൺ മുളകൊടി നമ്മൾ ഇട്ടു. ഗരം മസാല രണ്ട് സ്പൂൺ. നമ്മൾ രണ്ട് സ്പൂൺ ഗരം മസാല ആണ് നമ്മളിവിടെ എടുക്കുന്നത്. ഒന്ന് ഇടാം അല്ലേ? അപ്പൊ നമുക്ക് മൂന്ന് സ്പൂൺ ഗരം മസാല നമ്മൾ ഇടുന്നത് കേട്ടോ. രണ്ടല്ല, മൂന്നാണേ. അപ്പം മഞ്ഞൾപൊടിയും അടുത്തിട്ട് നമ്മൾ മഞ്ഞൾപൊടി ഇടുന്നത്. മഞ്ഞൾപൊടി എന്തിനാണേ? ഒരു സ്പൂൺ മഞ്ഞൾപൊടി നമ്മൾ ഇടുകയാണ്. ആ പൊടി കിട്ടപ്പോഴത്തേനും ഇതിൻ്റെ കുത്തല്. അപ്പം നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. അപ്പം നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെ പെട്ടെന്ന് കാര്യം എൻ്റെ മണം തന്നെ കിട്ടുമ്പോൾ നമുക്ക് ചുമക്കാനൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ഇട്ടു. അപ്പോൾ അതൊന്ന് ചെലുത്തുമ്പോൾ അതിൻ്റെ ചുവയൊക്കെ മാറുന്നതിൽ ഒന്ന് നീക്കണം. അപ്പൊ നമ്മൾ എന്നാക്കിട്ട് നമ്മൾ മല്ലിപ്പൊടി നമ്മൾ നാല് സ്പൂണാണ് നമ്മൾ മല്ലിപ്പൊടി ഇട്ടേക്കുന്നത്. പിന്നെ മുളക് പൊടി നമ്മൾ നാല് സ്പൂൺ ഇട്ടു. പിന്നെ ഗരം മസാലപ്പൊടി നമ്മൾ അത്ര നമ്മൾ രണ്ട് സ്പൂൺ ഇട്ടു. ആ ഗരം മസാലപ്പൊടി നമ്മൾ മൂന്ന് സ്പൂണാണ് ഇട്ടേക്കുന്നത്. പിന്നെ മഞ്ഞൾപൊടിയും കൂടിയാണ് നമ്മൾ ഇട്ടത്. ഒരു സ്പൂൺ മഞ്ഞൾപൊടിയും കൂടിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ട് മൂക്കണം. മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ തീ കുറച്ച് വേണം നമ്മളത് മൂപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തീ കുറച്ച് വരുന്നത് നമ്മൾ നല്ലതായിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണിയാണ്. നമ്മൾ ഇതിങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുള്ളൂ. അത് അത്രയ്ക്ക് ഉണ്ടായ ടേസ്റ്റാണ്. നിങ്ങൾ അതിലൊന്ന് ഉണ്ടാക്കി നോക്കുക, ഇങ്ങനെ ഒന്ന് പരീക്ഷ നോക്കുക. നല്ല ടേസ്റ്റാണ്, ഒരു ഇതുമില്ല. നിങ്ങൾ ധൈര്യം ഉണ്ടായിരിക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ രംഗന്മാരെ അളിയന്മാരൊക്കെ വരുമ്പോഴത്തേക്കും ഇത് സ്പെഷ്യൽ കപ്പ ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ അവരവിടുന്ന് തന്നെ വരുന്നത് തന്നെ. അപ്പം അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും കപ്പ ബിരിയാണി ഇഷ്ടപ്പെടും. എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. മൂത്ത് വരുന്നുണ്ട്. ശരിക്കും മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കിയെല്ലാം ചേർക്കാം. ഉപ്പ് പറഞ്ഞു നമ്മൾ തന്നെ അനുഭവിച്ചിട്ട് നമുക്ക് ഇല്ലാത്ത ഉപ്പൊക്കെ ഉപ്പിട്ട് വിടാം അല്ലേ? തീ കൊണ്ടുവന്നു നല്ല മണം വരുന്നുണ്ട്. മൂത്തതിൻ്റെ നല്ല നല്ല പച്ചാട്ട് വരുന്നുണ്ട്. നല്ല മണം, മസാലയുടെ ഒക്കെ നല്ല സ്മെല്ലാണ്, നല്ല മണം വരുന്നുണ്ട്. എപ്പോഴും ഇളക്കറി കണ്ടെങ്കിൽ കൂട്ടി പിടിച്ചൊരു കരിയും അതെല്ലാം പൊടി എപ്പോഴും ഇറക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം
കുറച്ച് മൂത്ത മത്തായി ചക്കര കൂട്ടി വെക്കണം. ചക്കര നമ്മൾ തീരെ കൂട്ടി വെക്കും. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം നല്ല മഴ, നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഇപ്പം നേരം മഴയില്ലായിരുന്നു, ഉണ്ടാക്കാൻ തുടങ്ങി മഴ എന്ന് പറയും. നല്ല മഴ. അപ്പം ഇപ്പം മഴക്കാലം ആണല്ലോ. അപ്പം അതേ മഴ കുറവായിട്ട് കാറ്റും നല്ല കാറ്റുണ്ട്, നല്ല മഴയുണ്ട്. അപ്പം നമ്മൾ മൂത്തിൻ്റെ മീന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കണം. അപ്പം നമ്മൾ അതേ വെള്ളം ഒഴിച്ചു വിടുകയാണ്. വെള്ളം മൊത്തം ഒഴിക്കും. മൊത്തം ഒഴിക്കാം അല്ലേ. അപ്പം നമ്മൾ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് നമ്മൾ എല്ലാവരും ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് പെടണം. അപ്പം ആയെന്നേ. അപ്പം നമുക്ക് അപ്പം നമ്മൾ നമ്മുടെ എല്ലിനകത്തോട്ട് നമ്മൾ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാല എല്ലാം കൂട്ടി വെച്ചിട്ട് നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മസാല എല്ലാവരും നമ്മൾ ഒഴിച്ച് കൊടുത്ത് എന്നാൽ ശരിക്കും നിലക്കണം. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഉപ്പ് എന്തിനാണ് വരണം? ഉപ്പ് നമുക്ക് അത് നമ്മുടെ പാകത്തിന് അളവ് നോക്കാം. പാകത്തിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പ് ഇട്ടു എന്നിട്ട് നല്ല എല്ലി മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നെയ്യും കൂടെ കൂട്ടി വേണം എല്ലി മേടിക്കാനായിട്ട്. ഒത്തിരി നെയ്യ് ഒത്തിരി കൂടിപ്പോയത് ഒരു സാധനം നെയ്യ് കൂടെ കൂട്ടി വേണം മേടിക്കാനായിട്ട്. ഒത്തിരി നെയ്യ് കൂടിയാലും ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ ഒരു മേടിയും നെയ്യും കൂട്ടി വേണം നമ്മൾ എല്ലി മേടിക്കും മേടിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലിന് ഇരുന്ന് വേഗട്ടെ. നമ്മൾ വേഗണം. അപ്പം എല്ല് ശരിക്കും വേഗണം. വെഞ്ച് കഴിയുമ്പോൾ നമ്മൾ എല്ലിന് ഒരു 9 വിസിലടിക്കണം. 9 വിസിലടിച്ചാൽ മാത്രമേ നമ്മൾ വിറകിനകത്ത് വേഗം. അപ്പം നമ്മൾ ചെയ്യൊരു 9 വിസിലടിച്ചാൽ മാത്രമേ എല്ല് വേഗത്തുള്ളൂ. അപ്പോൾ അത്ര തന്നെ നമുക്ക് നോക്കാം. അടുത്ത് നമുക്ക് ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി ആക്കാം. അപ്പം നമ്മൾ കപ്പ നമ്മൾ ഓൾറെഡി അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അറിയാമേ. അപ്പം നമ്മൾ അപ്പോൾ നമ്മുടെ എല്ലുകൂടെ ശരിക്കും വെന്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നെയ്യെല്ലാം കൂടെ കയറി നല്ല സെറ്റായിട്ട് വെന്തിരിക്കുകയാണ്. നല്ലതായിട്ട് വെന്തല്ലേ. നല്ലതായിട്ട് വെന്തിട്ടുണ്ട് ഗൈസ്. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. നല്ല കളറുണ്ട്. ആ നെയ്യൊക്കെ വന്ന് നല്ല അപ്പം നല്ല കൊഴുത്ത നല്ല നല്ല നെയ്യൊക്കെ മേളിൽ പൊങ്ങി കിടപ്പുണ്ട്. നല്ല നെയ്യും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം 9 വിസിലാണ് നമ്മൾ അടിച്ചത് അല്ലേ അമ്മേ. 9 വിസിൽ അടിച്ചാലേ വേദപ്പല്ലേ. കുക്കറിൽ നമ്മൾ നോക്കുമ്പോൾ 9 വിസിൽ എണ്ണി നോക്കണം. എണ്ണി എന്നിട്ട് 9 വിസിൽ അടിക്കുമ്പോഴാണ് സാറിൻ്റെ ഇത് വേഗുന്നത്. നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയെല്ലാം ശരിക്കും നല്ല വെന്ത് നല്ല ഇതായിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇളക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ എല്ലും നല്ലതായിട്ട് വെന്ത് ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇതെടുത്ത് എന്നിട്ട് ഒഴിക്കാമല്ലോ അമ്മേത്. അപ്പം നമ്മൾ മാറ്റിക്കുമ്പോൾ അപ്പം നമ്മളിങ്ങനെ നല്ല അടിപൊളിയായിട്ട് എല്ലാം നോക്കാൻ നല്ല ഇറച്ചിയൊക്കെ രണ്ടായിട്ട് മാറിയിട്ടുണ്ട്. നല്ല ചാറൊക്കെ നല്ല കുറുകി നല്ല ഇതായിട്ടുണ്ടല്ലോ അമ്മേ. അപ്പം നമ്മൾ കപ്പ ശരിക്കും ഇളക്കാണ്. നല്ലതായിട്ട് ഇളക്കണം. നല്ലതായിട്ട് ഇളക്കി സെറ്റ് ചെയ്യണം.
കപ്പയും ഇറച്ചി ഇത് നല്ലതായിട്ട് വെന്തിട്ട് നല്ല വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, നല്ലതായിട്ട് നല്ലതായിട്ട് സെറ്റായിട്ട് ഇളക്കണം. ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴത്തേനാണ് നീ ഇളക്കുക. അപ്പൊ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പൊ ടേസ്റ്റ് നമ്മളോട് വേറെ കുറെ ആൾക്കാരോടുണ്ട്. അപ്പം നമ്മുടെ പെങ്ങളും അളിയനും നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് അവരെ കൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ തോന്നുന്നത്. പിന്നെ പപ്പായ ഉണ്ട്. അപ്പൊ നമുക്ക് അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയാണെന്ന് ചോദിക്കാം. കുഞ്ഞപ്പന്നെ കഴിച്ചു നോക്കിയ എങ്ങനെയാണെന്ന് നോക്കിയേ. അടിപൊളിയാ, എനിക്ക് വയ്യ. എങ്ങനെയുണ്ടോ ഞാൻ കഴിച്ചു നോക്കി തീർപ്പണോ ചേട്ടാ? എങ്ങനെയുണ്ട് എങ്ങനുണ്ട് പപ്പായ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? അപ്പൊ നമ്മുടെ കപ്പയുടെ അടിപൊളിയാണ്. അപ്പം എല്ലാരും ഇങ്ങനെ ട്രൈ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.